ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറി പോലീസ്. കോട്ടയം എസ് പി ഷാഹുൽ ഹമീദാണ് റിപ്പോർട്ട് കൈമാറിയത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. വിഷ്ണു, റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു, ഇനി തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും? ഇതിൽ ഏതൊക്കെ തരത്തിലെ നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലെ വകുപ്പുകൾ ചുമത്താനാകുമെന്നൊരു നിയമോപദേശം തേടിയ ശേഷമായിരിക്കില്ലേ കേസെടുക്കൽ അടക്കമുള്ള നടപടികൾ? സുഹൈല, തന്റെ ആത്മകഥ ഡി സി ബുക്സ് തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിച്ചു. ഒരു കരാറും ഡി സി ബുക്കുമായി തനിക്കില്ലായിരുന്നു. പിന്നെ ഏത് പശ്ചാത്തലത്തിലാണ് ഡി സി ബുക്സ് തന്റേതാണ് എന്ന രീതിയിൽ ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടത്, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ഇ പി ജയരാജൻ ഡി ജി പിക്ക് പരാതി നൽകിയത്. പരാതി കോട്ടയം എസ് പിക്ക് കൈമാറുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ഇ പി ജയരാജന്റെയും അതോടൊപ്പം തന്നെ രവി ഡി സിയുടെയും എല്ലാം വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഡി സി ബുക്ക് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നിലവിൽ കോട്ടയം എസ് പി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നത്. ഡി ജി പി ഇത് പരിഗണിച്ച ശേഷമായിരിക്കും ഇനി തുടർ നടപടികൾ സ്വീകരിക്കുക. കേസെടുക്കണമോ വേണ്ടെന്ന കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനം കൈക്കൊള്ളുക ഡി ജി പി ആയിരിക്കും. ഒരുപക്ഷെ കേസെടുക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്തരം വിഷയങ്ങൾ ഇതിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കേസെടുക്കാനുള്ള ഒരു നിർദ്ദേശമായിരിക്കും ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. നേരത്തെ ഈ സ്ഥാപനത്തിലെ ജീവനക്കാരടക്കം അത്തരത്തിൽ കരാറില്ല എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഡി സി ബുക്സുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത പുറത്തുവന്ന പശ്ചാത്തലത്തിലെല്ലാം ഒരു അച്ചടക്ക നടപടി അടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഡി സി ബുക്സിന് ഏതെങ്കിലും തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ട് കൈമാറുന്നതെന്നുള്ളതും സുപ്രധാനമാണ്. അപ്പം നിലവിൽ ഡി ജി പിയുടെ നിർദ്ദേശം അനുസരിച്ച് കേസെടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ശരി, റിപ്പോർട്ട് പരിഗണിച്ച ശേഷം കേസെടുത്ത് അന്വേഷിക്കണമെന്ന കാര്യത്തിൽ ഡി ജി പി തീരുമാനമെടുക്കും. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.